അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഈ കാഴ്ച മുസ്ലിം സമുദായത്തിന്റെ മേൽ വന്നുപതിക്കാനുള്ള മഹാവിപത്തിന്റെ സൈറനാണ്. മുമ്പൊരു ഉസ്താദ് തന്റെ തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ പ്രയാസപ്പെടുന്ന മനോവിഷമം പറഞ്ഞപ്പോൾ, നിങ്ങൾക്കൊക്കെ എത്ര കുറഞ്ഞ ശമ്പളമായാലും അതിലൊരു ബർക്കത്തുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ, അത് നീ പറഞ്ഞത് 100% ശരിയാണെന്ന് പറഞ്ഞ് പുഞ്ചിരി തൂക്കി. ഞാൻ അയാളോട് അങ്ങനെ പറഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത മറ്റൊന്നായിരുന്നു. എന്ത് ചെറിയ ജോലിക്കും 1000 കുറയാത്ത കൂലി കൊടുക്കപ്പെടുന്ന വർത്തമാനകാലത്തും ഉസ്താദുമാർക്ക് കൊടുക്കപ്പെടുന്ന ശമ്പള സ്കെയിൽ സമുദായ നേതൃത്വം ചർച്ച ചെയ്യപ്പെടണം. കുഞ്ഞുനാൾ തൊട്ടേ വിശുദ്ധ ദീൻ പഠിക്കാൻ നാടും വീടും കുടുംബവും വിട്ട് വർഷങ്ങളോളം മതം പഠിച്ച് പ്രസരിപ്പിക്കുന്ന ഉസ്താദുമാരുടെ പല മഹല്ലി കമ്മിറ്റിക്കാരുടെയും ഭാവമാണ് അതീവ പരിഹാസം. കൊറോണ കാലം വന്നതോടെ റോഡ് സൈഡുകളിൽ മഹല്ലി കമ്മിറ്റിക്കാരുടെ അശ്രദ്ധയുടെ കാരണമായി വന്ന ജീവിത പ്രാരാബ്ദം കൊണ്ട് ഏതെങ്കിലും ഒരു ഉസ്താദ് ബിരിയാണിയും ബിസ്ക്കറ്റും പായസവും കപ്പയുമൊക്കെ വിറ്റ് ജീവിതം തള്ളി നിൽക്കുന്ന പരിതാപകര അവസ്ഥ കാണുമ്പോൾ ഏതൊരു യഥാർത്ഥ വിശ്വാസിയുടെയും മനസ്സൊന്ന് പിടയുന്നതാണ്. മലപ്പുറം പാലക്കാട് ദേശീയപാതയിൽ മക്കരപ്പറമ്പ് നാറാണത്ത് ഓഡിറ്റോറിയത്തിന് സമീപം താടിയും തലപ്പാവും അല്പം കപ്പയുമായി ഹേ അബ്ദുൽ കലാം മുസ്ലിയാരെ കാണാം. കോവിഡ് മൂലം മദർസയിലെയും പള്ളിയിലെയും ജോലി ഇല്ലാതെയോടെ ജീവിതം കൂട്ടിമുട്ടിക്കാനായി തെരുവ് കച്ചവടക്കാരന്റെ റോൾ എടുക്കുകയായിരുന്നു. സ്വന്തമായി വീടില്ല. തച്ചിനങ്ങാടൻ അരിക്കണ്ടപ്പാക്ക് നെല്ലൂർ സ്വദേശിയായ ഇദ്ദേഹം വടക്കേക്കുളമ്പിൽ ഭാര്യ വീടിന് സമീപത്ത് ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ദിവസം 100 കിലോ കപ്പ വാങ്ങും. രാവിലെ 9 തുടങ്ങുന്ന കച്ചവടം കപ്പ വിറ്റ് തീരുന്നതുവരെ തുടരും. 10 വർഷമായി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ മദ്രസകളിലും പള്ളികളിലും ജോലി ചെയ്തിരുന്നു. കഴിഞ്ഞ 2 വർഷമായി കാസർഗോഡ് കുമ്പളയിലായിരുന്നു. കോവിഡും തുടർന്നുണ്ടായ ലോക്ക്ഡൌണും പുതിയ മേച്ചിൽപ്പുറം തേടാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കി. കച്ചവടം തുടങ്ങിയിട്ട് 4-5 ദിവസമായെന്നും കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ടെന്നും മുസ്ലിയാർ പറയുന്നു. ഭാര്യയും 9, 5 വയസ്സുള്ള മക്കളും ഉൾപ്പെടുന്നതാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം. ഒരുപക്ഷെ ഇത് കണ്ടാൽ ബാക്കിയുള്ളവർ കൈയടിക്കാം. പക്ഷേ ഒരു മുസ്ലിം എന്ന രീതിയിൽ നമുക്കൊന്ന് ചിന്തിക്കേണ്ടേ? ഉത്തമ സമുദായ മഹല്ല നേതൃത്വമേ അള്ളാഹുവിന്റെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി ഭൗതികമായതെല്ലാം ത്യജിച്ച് ജീവിച്ച് സമുദായത്തിന് വേണ്ടി ജീവിക്കുന്ന ഈ വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എന്ത് പുരോഗമനമാണ് നമുക്ക് ഉയർത്തി കാണിക്കാനുള്ളത്? ഫൈസിയും ബാക്കവിയും സഖാഫിയും സഹദിയും ദാരിമിയും ഹുദവിയും വാഫിയും അഹസിനിയുമൊക്കെയുള്ള വാൽപ്പേരുകൾ ഒറ്റരാത്രി കൊണ്ട് ചാർത്തപ്പെട്ടതല്ല. മഹല്ലി കമ്മിറ്റികൾക്ക് വരുമാനമില്ലെന്ന് പറഞ്ഞ് ഉസ്താദുമാരുടെ ശമ്പളം വെട്ടിക്കുറുക്കുന്ന നീചപ്രവണത പലയിടത്തും കാണപ്പെടുന്നുണ്ട്. മഹല്ലി കമ്മിറ്റികൾക്ക് വരുമാനങ്ങൾക്ക് മാർഗങ്ങൾ കണ്ടെത്തുന്നതിനു പകരം ഉസ്താദുമാരുടെ ശമ്പളം പിടിച്ചുവെച്ച് എന്ത് വിപ്ലവ പ്രവർത്തനങ്ങൾ മഹല്ലുകളിൽ നടത്തിയിട്ടും കാര്യമില്ല. ഇനിയെങ്കിലും ജീവിതമാർഗത്തിനായി റോഡുകളിൽ പൊതിച്ചോറുകളുമായി നിൽക്കുന്ന ഉസ്താദുമാരെ കാണാതിരിക്കാൻ സമുദായം ഒത്തൊരുമിക്കട്ടെ എന്ന പ്രത്യാശയതയോടെ മതം പഠിച്ച ഉസ്താദുമാരായതിന്റെ പേരിൽ, മറ്റൊരു ജോലി ചെയ്യാനറിയാത്തതിന്റെ പേരിൽ ജീവിതം പ്രതിസന്ധിയിലായ ഒരു ഉസ്താദുമാരുടെയും കണ്ണീര് വീഴാൻ ഇടവരാതിരിക്കട്ടെ. ആമീൻ. ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.